സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നിലനിർത്താൻ കേരളത്തിന് കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് പുതിയ പരിശീലകൻ വി പി ഷാജി. ലഭ്യമായ ഏറ്റവും മികച്ച താരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്തുമെന്നും ഷാജി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. തിരുവനന്തപുരത്ത് ഈ മാസം 28-ന് പരിശീലന ക്യാമ്പ് തുടങ്ങും. കേരള ഫുട്ബോൾ ടീം എന്ന് പറഞ്ഞാൽ സന്തോഷ് ട്രോഫി ചാമ്പ്യന്മാരായ ടീം, അപ്പം ആ ഒരു പ്രഷറുണ്ട്. ആ കിരീടം നിലനിർത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം. അപ്പം അതിൽ കുറഞ്ഞതൊന്നും ആർക്കും എന്താ പറയുക സ്വീകരിക്കാൻ പറ്റാത്ത ഒരു ഇതായിരുന്നു വെച്ചാൽ പ്രത്യേകിച്ച് കേരളം. അപ്പം അത് നല്ലൊരു റിസ്ക്കാണ് ഞാൻ ഏറ്റെടുക്കുന്നതെങ്കിലും നല്ല രീതിയിൽ ടീമിനെ മുന്നോട്ട് നയിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിചാരം. മുന്നിലുള്ള വെല്ലുവിളികൾ തിരിച്ചറിഞ്ഞാണ് വി പി ഷാജി വീണ്ടും കേരള കോച്ചായി ചുമതലയേൽക്കുന്നത്. തിരുവനന്തപുരം SBIയുടെ പരിശീലകനായ ഷാജിയുടെ ശിക്ഷണത്തിൽ ഇറങ്ങിയ കേരളം കഴിഞ്ഞ വർഷം സെമിഫൈനലിൽ എത്തിയിരുന്നു. 2-3 വർഷമായിട്ട് ഞാൻ ടീമിൻ്റെ കൂടെ, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം കോച്ചായിട്ടും കഴിഞ്ഞ വർഷം സെലക്ടറൊക്കെ ആയിട്ടും ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ഏകദേശം കളിക്കാരെ കുറിച്ചുള്ള ഒരു ബോധമുണ്ട്. കളിക്കളത്തിലെ മികവ് മാത്രം പരിഗണിച്ചായിരിക്കും ടീം തിരഞ്ഞെടുക്കുകയെന്നും കോച്ച്. ഇപ്പം കേരള പ്രീമിയർ ലീഗ് നടക്കേണ്ട, അതിൽ എനിക്ക് തോന്നുന്നു ഇൻ്റർ ഡിസ്ട്രിക്റ്റ് കളിക്കാൻ പറ്റാത്ത കളിക്കാർ, അതിലും നല്ല കളിക്കാരുണ്ടെങ്കിൽ അവർക്ക് കൂടി ചാൻസ് കൊടുത്തു. കഴിഞ്ഞ വർഷത്തെ കളിക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും മികച്ച ഒരു ടീമിനെ എടുക്കുക. അവർ നല്ല കളിക്കാരെ നഷ്ടപ്പെടരുത്, ആ കളിക്കാരന് കളിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇന്ത്യൻ താരമായിരുന്ന ഷാജി 1993 സന്തോഷ് ട്രോഫി നേടിയ കേരള ടീമിലെ അംഗമാണ്. സനിൽ ഷാ, സ്പോർട്സ് ഡെസ്ക്, ഏഷ്യാനെറ്റ് ന്യൂസ്.